എന്റെ മച്ചോ അങ്ങ് അധികം കാലൊന്നും ഉണ്ടാവില്ല. ഇതാണ് ലൈഫിന്റെ ബ്യൂട്ടി. അവസാനത്തെ ഫുഡ് അടി ആയിരിക്കും, അവസാനത്തെ നിന്റെ ഫ്രണ്ട്സുകളെ കാണില്ലായിരിക്കും. ചില മൂവ്മെന്റ് ഉണ്ടാവും, അത് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അതാണ് പറഞ്ഞു മച്ചോ, അങ്ങനെ ലൈഫിൽ ഇനി ചാൻസ് ഇല്ല. അപ്പൊ അടിച്ചു പൊളിച്ച് പണയാവില്ലെങ്കിൽ ഞായിക്കോ. I know how it feel to wake up fucked up, pockets broke as hell, another rock to sell. People look at you like you's the user, selling drugs to all the losers, mad Buddha abuse.